എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മധുരപലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ എല്ലാവരുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വേഗം തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അതെല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസ് ഒക്കെ പറയാം. അതുപോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. ഈ സ്നാക്കിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പൈനാപ്പിളാണ്. അപ്പോൾ ഇതൊരു 1.5 കപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. ചെറിയ പീസായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പൈനാപ്പിളല്ലാതെ ഇനിയിപ്പോൾ പഴത്തിലോ മാംഗോയിലോ ഒക്കെ നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഏത് ഇഷ്ടമെന്ന് വെച്ചാൽ അതെടുത്തോളൂ. അപ്പോൾ ഇത് നമുക്ക് ഇനി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഷുഗർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഷുഗറൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളെടുക്കുന്ന പൈനാപ്പിളിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് വേണം ഷുഗർ ചേർത്ത് കൊടുക്കാനായിട്ട്. മധുരം കുറവുള്ള പൈനാപ്പിളൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ ഷുഗറൊക്കെ ചേർത്ത് കൊടുത്തോളൂ. അതല്ല ഇനിയിപ്പോൾ നല്ല മധുരം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ ഷുഗറൊക്കെ മെൽറ്റായിട്ട് ഷുഗർ സിറപ്പൊക്കെ നന്നായിട്ട് പൈനാപ്പിളിലേക്ക് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്ത് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഷുഗർ സിറപ്പൊക്കെ എല്ലാം പൈനാപ്പിളിലേക്ക് ആയി കിട്ടിയിട്ടുണ്ട്. എല്ലാം കണ്ടോ നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇതിപ്പോൾ കുക്കായി വന്നു കണ്ടോ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയമാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഈ സൈഡൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇത് മിക്സർ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഞാനപ്പോൾ ഒന്ന് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പോൾ ബ്രെഡ് ഞാൻ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ പതുക്കൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഒരുപാട് അങ്ങനെ പൊടിഞ്ഞ് പോകുന്നു വേണ്ട കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഇതും മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 4 എഗ്ഗ് ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു 3 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഓപ്ഷനാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ 1/2 കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. ഇനി എഗ്ഗിൻ്റെ സ്മെല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് വാനില എസൻസോ പൈനാപ്പിൾ എസൻസോ ഒക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏത് ഫ്ലേവർ ഇഷ്ടമെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുത്തോളൂ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഞാനത് പതുക്കൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇപ്പോൾ ബാറ്ററിൻ്റെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇത് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലൊരു കേക്ക് ടിന്നാണ്. അപ്പോൾ നിങ്ങൾ കേക്ക് ടിൻ തന്നെ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ സ്റ്റീലിൻ്റെയൊക്കെ ബൗളോ പ്ലേറ്റൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതിലൊക്കെ ആയാലും ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതിന് മുൻപായിട്ട് ഇതിലേക്ക് കുറച്ച് ഗീയോ അല്ലാന്നുണ്ടെങ്കിൽ ബട്ടറോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ കുറച്ച് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പൈനാപ്പിൾ അല്ലേ, ഇത് ഫസ്റ്റ് ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ഇതേപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. ഇതുപോലെ പതുക്കൊന്ന് ലെവൽ ചെയ്തെടുക്കുക. ഇനി നെക്സ്റ്റ് ലെയറായിട്ട് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ബ്രെഡില്ലേ ഇതിട്ട് കൊടുക്കാം. ഇനി ഇതും പതുക്കൊന്ന് ലെവൽ ചെയ്തെടുക്കണം. ഇപ്പോൾ ബ്രെഡും ഞാൻ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന മുട്ടയ്ക്കില്ലേ ഈ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ എല്ലാ സൈഡിലേക്കും നന്നായിട്ട് ആവുന്ന രീതിയിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എഗ്ഗും സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫോയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കവർ ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാനിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചൂടായ പാനിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. ഇനി അടച്ച് വെച്ചിട്ട് ഒരു 25 മിനിറ്റ് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ ഇടയ്ക്ക് വന്നിട്ട് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ വെള്ളം വറ്റി പോകുന്നുണ്ടോ എന്നുള്ളത്. വെള്ളം വറ്റുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തോളൂ. അപ്പോൾ ഞാനിത് അടച്ച് വയ്ക്കുകയാണ്.
ഇപ്പോൾ ഒരു 25 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി ഇത് കുറച്ച് നേരം ഒന്ന് ചൂട് പോകാനായിട്ട് മാറ്റി വെക്കണം. അതിന് ശേഷം നമുക്ക് എടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു സെർവിംഗ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് ആണ്. ഇത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസ് ഒക്കെ പറയാം. അതുപോലെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലും ടേസ്റ്റി ആയിട്ടുള്ള മറ്റു റെസിപ്പി ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും താങ്ക് യു.